അസ്സലാമു അലൈക്കും. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പ്രകാശത്തിന്റെ പ്രതിപതനം ഗോളീയ ദർപ്പണങ്ങളിൽ എന്ന പാഠമാണ് തുടങ്ങിയത് അല്ലേ. അതിൽ നമ്മൾ അവസാനമായിട്ട് കോൺകേവ് ദർപ്പണങ്ങളുടെയും കോൺവെക്സ് ദർപ്പണങ്ങളുടെയും മുഖ്യ ഫോക്കസ് എന്താണെന്നാണ് പറഞ്ഞത് അല്ലേ. ഇനി ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഫോക്കസ് ദൂരം എന്താണെന്നാണ്. എന്താണ് ഫോക്കസ് ദൂരം? ഫോക്കസ് ദൂരത്തെ കുറിച്ചാണ് എന്ന് പറയുന്നത്. നമ്മൾ മുഖ്യ ഫോക്കസിനെ കുറിച്ച് എന്തൊക്കെയാണ് പറഞ്ഞത്? മുഖ്യ ഫോക്കസ് ഇതൊരു ഗോളീയ ദർപ്പണമാണെങ്കിൽ എങ്ങനെയാണ്? ഇതൊരു ഗോളീയ ദർപ്പണമാണെങ്കിൽ ഈ പോയിന്റ് എന്താണ്? പോൾ ആണ് അല്ലെ. ഇത് ആ വൃത്തത്തിന്റെ സെന്ററാണ്, അതായത് വക്രത കേന്ദ്രമാണ്. ഈ പോളിന്റെയും വക്രത കേന്ദ്രത്തിന്റെയും ഒത്ത നടുക്കായിരിക്കും മുഖ്യ ഫോക്കസ് എന്ന് പറയുന്നത് അല്ലെ. ഈ വക്രത കേന്ദ്രത്തിന്റെയും പോളിന്റെയും നടുവിൽ ആയിരിക്കും മുഖ്യ ഫോക്കസ് എന്ന് പറയുന്നത്. ഈ മുഖ്യ ഫോക്കസിനെ നമ്മൾ ക്യാപിറ്റൽ ലെറ്റർ എഫ് കൊണ്ടാണ് സൂചിപ്പിച്ചത് അല്ലെ. ഇനി ഫോക്കസ് ദൂരത്തെ നമ്മൾ സ്മോൾ ലെറ്റർ എഫ് കൊണ്ടാണ് സൂചിപ്പിക്കാം. ഫോക്കസ് ദൂരത്തെ സ്മോൾ ലെറ്റർ എഫ് കൊണ്ടാണ് സൂചിപ്പിക്കാം. ഇനി ഫോക്കസ് ദൂരം എന്താണ് എന്ന് നോക്കാം. നമുക്കറിയാം ഇതാണ് മുഖ്യ ഫോക്കസ് അല്ലെ, ഇതാണ് പോൾ. ഈ മുഖ്യ ഫോക്കസിൽ നിന്ന് പോളിലേക്കുള്ള ഈ ദൂരമാണ് ഫോക്കസ് ദൂരം എന്ന് പറയുന്നത്. മുഖ്യ ഫോക്കസിൽ നിന്ന് പോളിലേക്കുള്ള ദൂരമാണ് ഫോക്കസ് ദൂരം എന്ന് പറയുന്നത്. നമുക്കറിയാം വക്രത കേന്ദ്രവും പോളിന്റെയും നടുവിൽ ആണ് മുഖ്യ ഫോക്കസ് എന്ന് അല്ലെ. അത് അപ്പൊ നമുക്ക് എങ്ങനെ പറയാം മുഖ്യ ഫോക്കസിനെ? എങ്ങനെ പറയാം മുഖ്യ ഫോക്കസ് ദൂരത്തെ? എങ്ങനെ പറയാം? ആർ ബൈ രണ്ട് എന്ന് പറയാം അല്ലെ. എന്തുകൊണ്ടാണ്? ഈ വക്രത കേന്ദ്രത്തിൽ നിന്നും പോളിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത് എന്താണ്? വക്രത ആരമാണ്. അപ്പൊ അതിന്റെ പകുതി ആയിരിക്കും എന്ത്? എന്ത് ഫോക്കസ് ദൂരം എന്ന് പറയുന്നത് അതിന്റെ പകുതി ആയിരിക്കും അല്ലെ. അപ്പൊ നമുക്കൊരു ചോദ്യം ചെയ്ത് നോക്കാം. ചോദ്യം ഇതാണ്, ഒരു ഗോളീയ ദർപ്പണത്തിന്റെ വക്രത ആരം, അതായത് വക്രത ആരം ആർ എന്ന് പറയുന്നത് 20 സെന്റിമീറ്റർ ആണ്. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ ഫോക്കസ് ദൂരം എത്രയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ എങ്ങനെ ഫോക്കസ് ദൂരം കാണാം? നമുക്കറിയാം മുഖ്യ ഫോക്കസ് എന്ന് പറയുന്നത് ഈ വക്രത ആരത്തിന്റെ പകുതിയാണ്, അതായത് ഇതിന്റെ രണ്ടിന്റെയും ഒത്ത നടുവിൽ ആയിരിക്കും. അതുകൊണ്ട് എന്താണ്, ഈ ദൂരവും ഈ ദൂരവും തുല്യമായിരിക്കും. അതുകൊണ്ട് നമുക്ക് സ്മോൾ ലെറ്റർ എഫിനെ ആർ ബൈ ടു എന്ന് എഴുതാം എന്ന് നമ്മൾ പഠിച്ചു. നമുക്ക് ചോദ്യത്തിൽ വക്രത ആരം ആർ തന്നിട്ടുണ്ട്. അത് വെച്ച് ചെയ്യുമ്പോൾ എത്രയാണ് വക്രത ആരം എന്ന് പറഞ്ഞാൽ 20 ആണ്. 20 ബൈ 2 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 10 സെന്റിമീറ്റർ. ഇനി അടുത്തത് നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്താണ് ഫോക്കസ് തലം എന്നാണ്. ഫോക്കസ് തലം, ഫോക്കസ് തലം എന്താണെന്നാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് അതിനുവേണ്ടി ഞാൻ ഇവിടെ ഒരു ഗോളീയ ദർപ്പണം വരയ്ക്കണേ. ഇത് അതിന്റെ പോളാണ്, ഇത് അതിന്റെ വക്രത കേന്ദ്രമാണ്, ഇത് അതിന്റെ മുഖ്യ ഫോക്കസ് ആണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു മുഖ്യ അക്ഷത്തിന് സമാന്തരമായി കടന്നു പോകുന്ന പ്രകാശരശ്മികൾ, വളരെ അകലെ നിന്ന് വരുന്ന പ്രകാശരശ്മികൾ, അത് മുഖ്യ അക്ഷത്തിന് സമാന്തരമായിട്ടാണ് വന്ന് ഗോളീയ ദർപ്പണത്തിൽ പതിക്കുന്നതെങ്കിൽ അവ എങ്ങനെയാണ് മുഖ്യ ഫോക്കസിലൂടെയാണ് പ്രതിപതനം സംഭവിച്ചു പോവുക എന്ന് പഠിച്ചു അല്ലെ. വളരെ അകലെ നിന്ന് വരുന്ന പ്രകാശരശ്മികൾ ഗോളീയ ദർപ്പണത്തിൽ പതിക്കുമ്പോൾ അവ പ്രതിപതനം സംഭവിച്ച് മുഖ്യ ഫോക്കസിലൂടെയാണ് കടന്നു പോവുക എന്ന് നമ്മൾ പഠിച്ചു അല്ലെ. ഇനി ഈ പ്രകാശരശ്മികള് വളരെ അകലെ നിന്ന് വരുന്ന പ്രകാശരശ്മികൾ തന്നെയാണ് ഇവ സമാന്തരമായിട്ടല്ല, മുഖ്യ അക്ഷത്തിന് സമാന്തരമായിട്ടല്ല കടന്നു പോകുന്നത്. എങ്ങനെയാണ്? ഒരു കോൺ അളവിലാണ് ഇത് വന്ന് പതിക്കുന്നത് എങ്കിൽ ഇതെങ്ങനെയാവും പ്രതിപതനം സംഭവിച്ചു പോവുക? എങ്ങനെയാവും? ഇവ മുഖ്യ ഫോക്കസിലൂടെയല്ല പ്രതിപതനം സംഭവിച്ചു പോകുന്നത്, ഇതിന്റെ
പ്രതിപദന നിയമപ്രകാരം ഇതിനെ മുഖ്യ ബോക്സിലൂടെ പോവാൻ കഴിയില്ല. പകരം ഇതെങ്ങനെയാണ്, ഇവയെല്ലാം മുഖ്യ ഫോക്കസിന്റെ മുന്നിലോ അല്ലെങ്കിൽ പിന്നിലോ ഒക്കെ ആയിട്ട് എന്താണ് ആ ഒരു തലത്തിലായിരിക്കും ഇവ കേന്ദ്രീകരിക്കുന്നുണ്ടാവുക. പക്ഷെ ഒരിക്കലും എവിടെ കേന്ദ്രീകരിക്കുകയില്ല, ഈ മുഖ്യ ഫോക്കസ് എന്ന ബിന്ദുവിൽ ഇത് കേന്ദ്രീകരിക്കുകയില്ല. പക്ഷെ എന്താണ് ഇതിന്റെ ഈ മുന്നിലോ പിന്നിലോ ഒക്കെ ആയിട്ട് ഇതിന് ലംബമായിട്ടായിരിക്കും, ഈ ഒരു മുഖ്യ ഫോക്കസിന് ലംബമായിട്ടുള്ള ഒരു തലത്തിലായിരിക്കും ഇത് കേന്ദ്രീകരിക്കുന്നത്. ഇങ്ങനെ ഈ കേന്ദ്രീകരിക്കുന്ന ഈ ഒരു തലത്തിനെ പറയുന്ന പേരാണ് ഫോക്കസ് തലം എന്ന്. അപ്പൊ എന്താണ് ഫോക്കസ് തലം എന്ന് മനസ്സിലായോ? അടുത്തത് നമ്മള് ഗോളീയ ദർപ്പണങ്ങളിൽ വന്ന് പതിക്കുന്ന പ്രകാശരശ്മിയുടെ പാത, പ്രതിപതന പാത എങ്ങനെയാണ് എന്നാണ് നോക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് പ്രധാനമായിട്ടും ഇത് നാല് കേസിലാണ് നോക്കുന്നത്. അതില് ഒന്നാമത്തെ നോക്കാം. ഇതൊരു കോൺകേവ് ദർപ്പണമാണ്. ഈ കോൺകേവ് ദർപ്പണത്തിന്റെ മുഖ്യ അക്ഷമാണിത്. ഇതില് പോളുണ്ട്, അതുപോലെ വക്രതാ കേന്ദ്രം മുഖ്യ ഫോക്കസ് അല്ലെ. ഇനി നമ്മൾ മുന്നേ പറഞ്ഞു ഈ ദർപ്പണത്തിലേക്ക് സമാന്തരമായിട്ട് മുഖ്യ അക്ഷത്തിന് സമാന്തരമായിട്ട് പ്രകാശരശ്മികൾ വരികയാണെങ്കിൽ, അത് പ്രതിപതനം സംഭവിച്ച് എങ്ങനെയാണ് പോകുന്നത്? മുഖ്യ ഫോക്കസിലൂടെയാണ് കടന്നു പോകുന്നത് അല്ലെ. ഇതെന്താണ് സമാന്തരമായിട്ട് വരുന്ന ഒരു പ്രകാശരശ്മി എന്തായാലും മുഖ്യ ഫോക്കസിലൂടെ തന്നെ കടന്നു പോകണം. എന്ത് പ്രകാരം? പ്രതിപതന നിയമപ്രകാരം. അത് നമുക്ക് നോക്കാം. എന്താണ് പ്രതിപതന നിയമം? അതിൽ എന്താ പറയുന്നത്? എന്താണ് പതന കോണും പ്രതിപതന കോണും തുല്യമായിരിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മള് പതന കോണും പ്രതിപതന കോണും തുല്യമാണോ എന്ന് നോക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? ഈ ബിന്ദുവിലൂടെ ലംബം വരയ്ക്കണം അല്ലെ. അപ്പൊ നമ്മൾ വക്രതാ കേന്ദ്രത്തിൽ നിന്നും ഈ ബിന്ദുവിലൂടെ നമ്മളൊരു ലംബം വരയ്ക്കണം. അപ്പോൾ ഈ പതന രശ്മിയും ഈ ലംബവും തമ്മിലുള്ള കോണ് എന്താണ്? പതന കോണും ഈ പ്രതിപതന രശ്മിയും ലംബവും തമ്മിലുള്ള കോൺ എന്താണ്? പ്രതിപതന കോണുമാണ്. ഈ രണ്ട് കോണും എന്തായിരിക്കും? തുല്യമായിരിക്കും. അങ്ങനെ വരുന്ന സമയത്ത് മാത്രമേ ഈ പ്രതിപതന രശ്മി എന്ന് പറയുന്നത് മുഖ്യ ഫോക്കസിലൂടെ കടന്നു പോവുകയുള്ളൂ. ഇനി ഇത് കോൺകേവ് ദർപ്പണത്തിന്റെ കാര്യത്തിലാണ്. ഇനി നമുക്ക് ഇത് തന്നെയാണ് കോൺവെക്സ് ദർപ്പണത്തിന്റെ, കോൺവെക്സ് ദർപ്പണം എടുക്കുകയാണെങ്കിലും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. നമുക്ക് നോക്കാം കോൺവെക്സ് ദർപ്പണം. ഇതൊരു കോൺവെക്സ് ദർപ്പണമാണ്. ഇത് ഇതിന്റെ പോളാണ്. ഇനി ഇതിലേക്ക് സമാന്തരമായിട്ട് വരുന്ന പ്രകാശരശ്മികൾ എന്താണ്? ഇവിടെയും കൂട്ടിമുട്ടുന്നില്ല. എങ്ങനെയാണ് ഇത് പ്രതിപതനം സംഭവിച്ച് പിരിഞ്ഞു പോവാണ് ചെയ്യാന്ന് നമ്മൾ മുന്നേ പഠിച്ചു അല്ലെ. പക്ഷെ നമ്മൾ ഇതിനെ എങ്ങനെയാണ് കൂട്ടിമുട്ടിച്ചത്? നമ്മൾ എങ്ങനെയാണ് നമുക്ക് ഇതിനെ സാങ്കല്പികമായിട്ട് കൂട്ടിമുട്ടിക്കാം എന്ന് നമ്മൾ പഠിച്ചു അല്ലെ. ഈ രേഖയെ നമുക്ക് സാങ്കല്പികമായിട്ട് കൂട്ടിമുട്ടിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് വരുന്നത്? അത് മുഖ്യ ഫോക്കസിലൂടെയാണ് കടന്നു പോകുന്നത്. നമുക്ക് ഇതും എങ്ങനെ പ്രതിപതന നിയമപ്രകാരം നമുക്ക് നോക്കാം. വക്രതാ കേന്ദ്രത്തിൽ നിന്നും ലംബ വരയ്ക്കാം. അങ്ങനെ വരയ്ക്കുന്ന സമയത്ത് എന്താണ് രണ്ട് കോണുകളും പതന കോണും പ്രതിപതന കോണും തുല്യമായിരിക്കും. അപ്പോൾ എങ്ങനെയാണ് മുഖ്യ അക്ഷത്തിന് സമാന്തരമായിട്ട് കടന്നു പോകുന്ന പ്രകാശരശ്മികൾ മുഖ്യ ഫോക്കസിലൂടെ കടന്നു പോകുന്നു? മുഖ്യ അക്ഷത്തിന് സമാന്തരമായിട്ട് വരുന്ന പ്രകാശരശ്മികൾ പതിക്കുന്ന പതന രശ്മികൾ മുഖ്യ ഫോക്കസിലൂടെ പ്രതിപതനം സംഭവിച്ചു പോകുന്നു എന്ന് മനസ്സിലായി. ഇനി അടുത്ത കേസ് നമ്മൾ നോക്കുന്നത് പതന രശ്മി മുഖ്യ ഫോക്കസിലൂടെയാണ് കടന്നു പോകുന്നത്. അതായത് എങ്ങനെയാണ് പതന രശ്മി മുഖ്യ ഫോക്കസിലൂടെയാണ് കടന്നു പോകുന്നത്? ഇങ്ങനെ മുഖ്യ ഫോക്കസിലൂടെ ദർപ്പണത്തിൽ പതിക്കുന്ന പതന രശ്മി പ്രതിപതനം സംഭവിച്ചിട്ട് എങ്ങനെയാണ് പോകുന്നത് നമുക്ക് നോക്കാം. എങ്ങനെയാണ് മുഖ്യ അക്ഷത്തിന് സമാന്തരമായിട്ടാണ് കടന്നു പോവുക. മുഖ്യ ഫോക്കസിലൂടെ ദർപ്പണത്തിൽ പതിക്കുന്ന പതന രശ്മി പ്രതിപതനത്തിന് ശേഷം മുഖ്യ അക്ഷത്തിന് സമാന്തരമായിട്ടാണ് കടന്നു പോവുക. ഇത് നമുക്ക് എങ്ങനെയാണ്? ഇത് ഇങ്ങനെ തന്നെ ആയിരിക്കും. എങ്ങനെ നമ്മൾ തെളിയിക്കുക? പ്രതിപതന നിയമപ്രകാരം. എങ്ങനെയാണ്
ഇതിന്റെ ലംബം വരയ്ക്കുക വക്രത കേന്ദ്രത്തിൽ നിന്നും ലംബം വരയ്ക്കുക അപ്പോൾ പ്രതിപതന കോണും പതന കോണും തുല്യമായിരിക്കും പ്രതിപതന കോണും പതന കോണും തുല്യമായിരിക്കും ഇതൊരു കോൺകേവ് ദർപ്പണത്തിന്റെ കാര്യത്തിൽ ഇനി നമുക്കൊരു കോൺവെക്സ് ദർപ്പണത്തിൽ എങ്ങനെയാണെന്ന് നോക്കാം കോൺവെക്സ് ദർപ്പണത്തിൽ എങ്ങനെയാണ് നമുക്കറിയാം മുഖ്യ ഫോക്കസിലേക്ക് പതിക്കുകയാണ് അല്ലെ മുഖ്യ ഫോക്കസിലേക്ക് മുഖ്യ ഫോക്കസിൽ നമുക്ക് എങ്ങനെയാണ് സാങ്കല്പികമായിട്ട് യോജിപ്പിക്കാം ഇങ്ങനെ മുഖ്യ ഫോക്കസിലൂടെ കടന്നു പോകുന്ന പ്രകാശരശ്മി കോൺവെക്സ് ദർപ്പണത്തിൽ എങ്ങനെയാണ് മുഖ്യ അക്ഷത്തിന് സമാന്തരമായിട്ടാണ് പ്രതിപതനം സംഭവിച്ചു പോകുക മുഖ്യ അക്ഷത്തിന് സമാന്തരമായിട്ടാണ് പ്രതിപതനം സംഭവിച്ചു പോകുന്നത് ഇതും നമ്മുടെ പ്രതിപതന നിയമപ്രകാരം എങ്ങനെയാണ് വക്രതാ കേന്ദ്രത്തിൽ നിന്നും നമ്മൾ ലംബം വരയ്ക്കുന്നു വക്രതാ കേന്ദ്രത്തിൽ നിന്നും നമ്മൾ ലംബം വരയ്ക്കുന്നു ശേഷം എങ്ങനെയാണ് നോക്കുന്നത് പതന കോണും പ്രതിപതന കോണും തുല്യമാണ് തുല്യമായിരിക്കും ഇങ്ങനെ മുഖ്യ ഫോക്കസിലൂടെ പതിക്കുന്ന പ്രകാശരശ്മികൾ മുഖ്യ അക്ഷത്തിന് സമാന്തരമായിട്ട് തന്നെയായിരിക്കും പ്രതിപതനം സംഭവിച്ച് പോവുക ഇനി അടുത്തത് പതനരശ്മി വക്രതാ കേന്ദ്രത്തിലൂടെയാണ് പോകുന്നതെങ്കിലോ പതനരശ്മി ഇതാണ് വക്രതാ കേന്ദ്രം വക്രതാ കേന്ദ്രത്തിലൂടെയാണ് പോകുന്നതെങ്കിൽ എങ്ങനെയായിരിക്കും ഇവിടെ പ്രതിപതനം സംഭവിക്കാം എങ്ങനെയായിരിക്കും നമുക്കറിയാം അല്ലെ വക്രതാ കേന്ദ്രത്തിലൂടെ തന്നെ ഇതന്നെയാണ് ഇതിന്റെ ലംബവും നമ്മൾ എങ്ങനെയാണ് പ്രതിപതന നിയമപ്രകാരം നമ്മൾ എങ്ങനെയാണ് വക്രതാ കേന്ദ്രത്തിലൂടെ ലംബം വരയ്ക്കും അല്ലെ ഒരു ലംബത്തിലൂടെ പതിക്കുന്ന പ്രകാശരശ്മി എന്ന് പറയുന്നത് അതിലൂടെ തന്നെയാണ് പ്രതിപതനം സംഭവിച്ചു പോകുന്നത് ഇവിടെ എന്താണ് ഇവിടെ ഇങ്ങനെ പതന കോണും പ്രതിപതന കോണും പൂജ്യമായിരിക്കും എന്തുകൊണ്ടാണ് വക്രതാ കേന്ദ്രത്തിലൂടെയാണ് പതനരശ്മി പതിക്കുന്നത് അവിടെ എന്താണ് അത് ലംബമാണ് അത് എന്ന് പറയുന്നത് ലംബമാണ് അതുകൊണ്ട് എന്താണ് പ്രതിപതനം സംഭവിച്ച് ഈ പതനരശ്മി പ്രതിപതനം സംഭവിച്ച് ഈ രേഖയിലൂടെ തന്നെയാണ് തിരിച്ചു പോവുക പതനരശ്മി പ്രതിപതനം സംഭവിച്ച് ഈ രേഖയിലൂടെ തന്നെയാണ് തിരിച്ചു പോവുക അവിടെ പതന കോണും പ്രതിപതന കോണും പൂജ്യം ആയിരിക്കും ഇനി നമുക്ക് കോൺവെക്സ് ദർപ്പണത്തിൽ എങ്ങനെയാണെന്ന് നോക്കാം കോൺവെക്സ് ദർപ്പണത്തിൽ വക്രതാ കേന്ദ്രത്തിലേക്ക് പതിക്കുന്ന രശ്മി എങ്ങനെയായിരിക്കും പതനരശ്മി ഇതെന്താണ് ലംബത്തിലൂടെ തന്നെയാണ് ഇവിടെയും കടന്നു പോകുന്നത് അതുകൊണ്ട് പ്രതിപതനം സംഭവിച്ച് ഈ ലംബത്തിലൂടെ തന്നെ തിരിച്ച് പോവുകയും ചെയ്യും ഇവിടെയും പതന കോണും പ്രതിപതന കോണും പൂജ്യമായിരിക്കും ഇനി അടുത്തത് നോക്കുന്നത് ഈ പതനരശ്മി പോളിലാണ് വന്ന് തട്ടുന്നതെങ്കിൽ എങ്ങനെയായിരിക്കും പതനരശ്മി ഒരു പ്രകാശരശ്മി പോളിലാണ് വന്ന് തട്ടുന്നത് എങ്ങനെയായിരിക്കും അപ്പോൾ ഇവിടുത്തെ ലംബം എന്ന് പറയുന്നത് ഏതാണ് മുഖ്യ അക്ഷമായിരിക്കും ഇവിടുത്തെ ലംബം എന്ന് പറയുന്നത് അപ്പോൾ പ്രതിപതന നിയമപ്രകാരം ഇതെങ്ങനെയായിരിക്കും പോവാ ഇത് ഇങ്ങനെ തിരിച്ചു പോകുന്നു മുഖ്യ അക്ഷമാണ് ഇവിടെ ലംബം ഇവിടെ പതന കോണും പ്രതിപതന കോണും തുല്യമായിരിക്കും അപ്പോൾ ഉള്ള പ്രതിപതന രശ്മിയുടെ പാതയാണ് ഇത് ഇനി ഇതുപോലെ കോൺവെക്സ് ദർപ്പണത്തിൽ എങ്ങനെയാണെന്ന് നോക്കാം കോൺവെക്സ് ദർപ്പണത്തിൽ പോളിൽ വന്ന് തട്ടുന്ന സമയത്ത് എങ്ങനെയാണ് പ്രതിപതനം സംഭവിച്ചു പോവാ ഇങ്ങനെയായിരിക്കും അല്ലെ ഇവിടെയും മുഖ്യ അക്ഷമാണ് ലംബമായിട്ടുള്ളത് മുഖ്യ അക്ഷമാണ് ഇവിടുത്തെ ലംബം ഇന്ന് ക്ലാസ്സിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു ഇന്ന് ക്ലാസ്സിൽ പറഞ്ഞ ഈ രേഖാചിത്രങ്ങളെല്ലാം എല്ലാവരും വീട്ടിലിരുന്ന് വരച്ച് തന്നെ പഠിക്കണം എന്നാൽ മാത്രമേ അത് മനസ്സിൽ നിൽക്കുള്ളൂ ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ നന്നായിട്ട് കേട്ട് മനസ്സിലാക്കുക എന്നാലേ അടുത്ത ക്ലാസ്സിൽ പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാവുള്ളൂ ഇതിന്റെ തുടർച്ചയായിട്ടാണ് നമ്മൾ അടുത്ത ക്ലാസ്സിൽ പറയുക അപ്പോൾ എല്ലാവരും ക്ലാസ്സുകളെല്ലാം തുടർച്ചയായിട്ട് കേൾക്കുക താങ്ക് യു